പ്രധാനമായിട്ടും ഈ കാലവർഷം എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ കെടുതി അനുഭവിക്കുന്ന ഒരിടമായിരുന്നു ചെല്ലാനം. ആ ചെല്ലാനത്ത് ഇപ്പോൾ അവിടുത്തെ ആ കെടുതിയെല്ലാം മാറി അവിടുത്തെ അവർക്ക് കൈകൾക്ക് അവരുടെ സുരക്ഷിതമായി അവർക്ക് ടെട്രാപോഡ് സംരക്ഷണം ഒരുക്കിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ കണ്ണമാലിയിൽ അതല്ല സ്ഥിതി. കണ്ണമാലിയിൽ വലിയ തോതിൽ കടൽക്ഷോഭം രൂക്ഷമായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമുക്ക് ഇവിടുത്തെ ഈ ടെട്രാപോഡ് എത്രത്തോളം ഗുണകരമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ചെല്ലാനത്ത് വിരിച്ചിരിക്കുന്ന ഈ ടെട്രാപോഡ്, ഈ ടെട്രാപോഡാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ടെട്രാപോഡിനോടൊപ്പം ചേർന്ന് തന്നെ തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെ പണി പുരോഗമിക്കുന്നതേ ഉള്ളൂ. നേരത്തെ നമ്മൾ ഇതിൻ്റെ ആദ്യഘട്ട വാർത്തകളും മറ്റുമൊക്കെ നൽകിയതാണ്. കാരണം ഇവിടെ അതിമനോഹരമായ രീതിയിൽ വാർത്ത കൃത്യമായ രീതിയിൽ സഞ്ചാരികൾക്കടക്കം ഈ കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം തന്നെ പുരോഗമിച്ചിരിക്കുന്നത്. ആ രീതിയിലൊരു സംരക്ഷണം കണ്ണമാലിക്കാർക്കും, അതായത് ഈ കടലോര മേഖലകളിൽ ഇത്തരത്തിലൊരു സംരക്ഷണം ഒരുക്കണമെന്നാണ് പ്രധാനപ്പെട്ട ആവശ്യം. നമുക്ക് ഇത് പരിശോധിക്കുകയാണെങ്കിൽ ഈ ടെട്രാപോഡ് തത്വത്തിൽ അത് വളരെയേറെ ഫലപ്രദമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത്രയേറെ കടൽ കലിപൂണ്ടിട്ടും ക്ഷോഭം കൊണ്ടിട്ടും ഒരു തരത്തിലും ഈ ചെല്ലാനംകാരെ അത്തരത്തിൽ ബാധിച്ചിട്ടില്ല. ഇത് തീർച്ചയായിട്ടും ഏറെ ഗുണകരമായ ഒരു പദ്ധതി. ആ പദ്ധതിക്കാണ് സംസ്ഥാന സർക്കാർ ഈ ടെട്രാപോഡ് ഇവിടെ വിരിച്ച് ഇവിടെ കൃത്യമായ രീതിയിൽ ചെല്ലാനംകാർക്ക് കൈത്താങ് ഒരുക്കിയിരിക്കുന്നത്. ആ കൈത്താങ് ഒരുപക്ഷെ മറ്റ് ഇടങ്ങളിലേക്കും എത്തിക്കണം എന്നതാണ് പ്രധാനമായിട്ടും തീരദേശവാസികളുടെ ആവശ്യം. അവർ പറയുന്നുണ്ട്, വർഷാവർഷം ഇങ്ങനെ കടൽക്ഷോഭമുണ്ടാകുന്നു, അവർ സമ്പാദിക്കുന്നതെല്ലാം സ്വരുക്കൂട്ടി വെക്കുന്നതെല്ലാം പിന്നീട് വീണ്ടും തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ആ ദുരന്തത്തിൻ്റെ മീതെ അവർക്ക് ചെലവഴിക്കേണ്ടി വരുന്നു. കാരണം ഒന്നും സമ്പാദിക്കാതെ കടലിൻ്റെ മക്കൾക്ക് ഇത് ദൈനംദിനമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് മാറുന്നു. കാരണം എല്ലാ വർഷവും അവർക്ക് ഈ ദുരിതം താണ്ടേണ്ട അവസ്ഥ, അതിനൊരു ശാശ്വത പരിഹാരം വേണം. ആ പരിഹാരത്തിന് അവർ നിർദ്ദേശിക്കുന്നതും ഇതേ മാതൃക തന്നെയാണ്. ഇവിടെ അവലംബിച്ചിരിക്കുന്ന ഈ ടെട്രാപോഡ് മാതൃക രൂപത ബിഷപ്പുമാർ ഉൾപ്പെടെ ഇന്ന് ഇവിടെ എത്തി അവരുടെ സങ്കടങ്ങൾ കേട്ടു. കളക്ടർ വന്നപ്പോൾ ആ കളക്ടർക്ക് മുമ്പിൽ അവർ അവരുടെ സങ്കട കണ്ണീരടിച്ചു. അതിനിടയ്ക്ക് കളക്ടറോട് രോഷം കൊള്ളുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായി. എന്തായാലും ഈ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഇപ്പോൾ നിലവിൽ ഉറപ്പ് നൽകിയിരിക്കുന്നത് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ടെട്രാപോഡ് ഉടനെ വിരിക്കുക അത് സാധ്യമല്ല. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ജിയോ ബാഗ് അവിടെ നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജിയോ ബാഗിന് ശേഷം ഈ തുടർ ചെല്ലാനത്തിന് തുടർ എന്നോണം കണ്ണമാലിയിലേക്കും ടെട്രാപോഡ് ഉൾപ്പെടെ നിർമ്മിച്ച് നൽകാം എന്ന ഉറപ്പ് കളക്ടർ അവർക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ചെല്ലാനം, കണ്ണമാലി, ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നൊരു മേഖലയാണല്ലോ. അപ്പോൾ പണ്ട് ഈ ചെല്ലാനത്ത് ഇത്രയേറെ കടലാക്രമണം രൂക്ഷമാകുന്ന സമയത്ത് ഈ കണ്ണമാലിയിലും നായരമ്പലത്തും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ അവിടെ നിന്നുള്ള ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുകയുണ്ടായി, അതായത് ഈ ചെല്ലാനത്ത് ഈ രീതിയിൽ കടൽ ഭിത്തി വന്ന സമയത്ത് അതിൻ്റെ കൂടി ഒരു വലിയ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വന്നത് ഈ പറയുന്ന കണ്ണമാലി നായരമ്പലത്തുകാരാണെന്ന്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്തായാലും നിലവിൽ സാധ്യമായ പരിഹാരം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അതിലപ്പുറത്തേക്ക് പരിഹാര മാർഗങ്ങളൊന്നുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അഞ്ജിത, അതിൻ്റെ യഥാർത്ഥ വസ്തുത അത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം നിലവിൽ ഈ കണ്ണമാലിക്കാർ ഉൾപ്പെടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കടൽ ഇത്രയേറെ കലിവുണ്ട്, നേരത്തെയും ഒക്കെ ഉണ്ടായപ്പോൾ ഇത്രയേറെ ഈ പറയുന്ന കണ്ണമാലിക്കാരെ വലിയ തോതിൽ ബാധിച്ചിട്ടില്ല. പക്ഷേ